എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഔഷധസസ്യമാണ് കാട്ടുള്ളി. നരിവെങ്കായം എന്ന പേരിലും ഈ സസ്യം അറിയപ്പെടുന്നുണ്ട്. വെളുത്ത മനോഹരമായ പൂക്കൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഈ സസ്യം പൂന്തോട്ടങ്ങളിലും വെച്ചുപിടിപ്പിക്കാറുണ്ട്. ഈ സസ്യത്തിൻ്റെ പ്രഗന്ധമാണ് ഔഷധയോഗ്യമായ ഭാഗം. ചർമ്മരോഗങ്ങൾക്ക്, ശ്വാസരോഗങ്ങൾ, മൂത്രാശയക്കല്ല്, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ രോഗങ്ങൾക്കൊക്കെ തന്നെ ഈ സസ്യം ഔഷധമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. എല്ലാവരും ഈ സസ്യത്തെ തിരിച്ചറിയുകയും സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.